താങ്കൾ ഇത് പേടിപ്പിക്കുന്നത് പോലെ ഒന്നും ചെയ്തില്ലേ? അതായത് PM ഓഫീസിൽ നിന്നൊരു റിപ്പോർട്ട് വരുന്നു, കഴിഞ്ഞ 65 വർഷങ്ങളായി ഹിന്ദുസ് 7% കുറഞ്ഞിരിക്കുന്നത്, മുസ്ലിംസ് 44% കൂടിയിരിക്കുന്നു. ഇന്ത്യക്കകത്ത് 8% ആൾക്കാരെ കുറഞ്ഞിരിക്കുന്നത്. മുസ്ലിംസിലെ പോപ്പുലേഷൻ ആണെങ്കിൽ ഒരുപാട് കൂടിയിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇതിൽ റിവേഴ്സിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിംന്റെ പോപ്പുലേഷൻ പെട്ടെന്നാണ് അങ്ങോട്ട് വളർന്നു വന്നത്. അവരുടെ പോപ്പുലേഷൻ 3 to 4 times ആണ് കൂടിയത്. ഹിന്ദുസിന്റെ പോപ്പുലേഷനും കുറഞ്ഞു. പക്ഷെ പാകിസ്ഥാൻ ബംഗ്ലാദേശിന്റെ അവസ്ഥ എന്താ? അവിടെ ഹിന്ദുസിന്റെ പോപ്പുലേഷൻ വളരെ പെട്ടെന്നായിരുന്നു കുറഞ്ഞത്. ബംഗ്ലാദേശിൽ 20 to 20% ഹിന്ദുസ് ഉണ്ടായിരുന്നു, ഇപ്പൊ വെറും 7%. പാകിസ്ഥാനില് വളരെയധികം കുറഞ്ഞുപോയി. അതിനൊപ്പം ഇതില് ശരീഅത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ട്. ഈ മുല്ലാക്കളുടെയൊക്കെ ഭരണം ഇന്ത്യയിൽ നടക്കുന്നത് വരെ അതുവരെ നമ്മുടെ നാട് വളർച്ച അടയത്തില്ല. നമ്മളത് നിർത്തിയേ പറ്റൂ, ഇതൊക്കെ നിർത്തിയേ പറ്റൂ. ഇപ്പൊ നിങ്ങൾ തന്നെ നോക്ക്, ഒരുപക്ഷെ ആ കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടി മോദിജിയുടെ തലമേല് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആണ് കൊണ്ടുവരുന്നത്. ഇതുകൊണ്ട് ഇന്ത്യയിൽ ഒരു സിറ്റിസനും ഒരാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവരുത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ കഷ്ടപ്പെടുന്ന ഹിന്ദുസ് ഉണ്ട്, ബൗദ്ധர்களுണ്ട്, സിഖ് ഉണ്ട്, ജെയിനുണ്ട്, ക്രിസ്ത്യനുണ്ട്, പാർസിയുണ്ട്. ഈ എല്ലാ കഷ്ടപ്പെടുന്ന ജനങ്ങളും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഉള്ളതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇവരെല്ലാവർക്കും ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അവർക്കൊക്കെ സിറ്റിസൺഷിപ്പ് കൊടുക്കണമെന്നാണ് ആഗ്രഹവും ഞങ്ങൾക്ക്. അതിവർ ഇവിടെ ഇന്ത്യയെ തന്നെ ഇന്ന് എതിർക്കുക. പല മാസങ്ങളായിട്ട് ഇവർ എതിർത്തുകൊണ്ടിരിക്കുന്നത്, പല മാസങ്ങളായിട്ട് ഇതിനു വേണ്ടിയുള്ള പരിശ്രമത്തിലുമാണ്. പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്, പലയിടത്ത് ധർണാക്കളും ഉണ്ടാക്കുന്നുണ്ട്. സോ ഇതുകൊണ്ട് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഇതുമൂലമാണ് ഇവർക്ക് ഹ്യൂമാനിറ്റിയിലില്ല, ഇവർക്ക് ഈ നാട്ടിന്റെ മേത്തില്ല, അവരുടെ മതത്തിന്റെ മേത്ത് മാത്രം സ്നേഹം. അതിൻ്റെ ഒപ്പം ഈ മതത്തിനെ ഈ നാടിന്റെ ഒപ്പം തന്നെ വെക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നാൽ പുതിയ ഇന്ത്യ ഒരിക്കലും ഇതിനുവേണ്ടി സമ്മതിക്കത്തില്ല.